ഇതൊരു വലിയ പ്രശ്നമാണല്ലേ. അതായത് നമുക്കൊന്ന് രാത്രി നൈസായിട്ട് വീട്ടിൽ നിന്ന് സ്കൂട്ടാണെന്നുണ്ടെങ്കിൽ കാറ് നമ്മൾ അൺലോക്ക് ചെയ്യുന്ന സമയത്ത് ഈ ബസർ അടിക്കും. അപ്പോൾ അത് ബസർ അടിക്കാതെ നമുക്ക് എങ്ങനെ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ നമുക്കൊന്ന് നോക്കാം. അപ്പം എല്ലാ കീകളും ഇല്ല, ചില കീകളുള്ള ഈ കീക്കകത്ത് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ഇതിനകത്തൊരു സ്പീക്കറിൻ്റെ പടം ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നിങ്ങളിതൊരു ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, മാരുതിയുടെ ഒരു വാഹനമാണ്. അപ്പം ഈ ഒരു കീ നമ്മൾ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ അൺലോക്ക് ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ സൗണ്ട് ഇല്ലാതെ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഡോർ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. തിരിച്ച് അതുപോലെ തന്നെയാണ്, അതൊന്നുകൂടെ പ്രസ് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ ലോക്ക് ബട്ടൺ പ്രസ് ചെയ്താലും ഈ സൗണ്ട് വീട്ടിൽ നൈസായിട്ട് തിരിച്ച് കയറുന്ന സമയത്തും വീട്ടുകാർ അറിയാൻ നമുക്ക് അകത്തേക്ക് കയറേണ്ടി പറ്റും. അത് വീട്ടുകാരെ പറ്റിക്കാനുള്ള ഒരു ടെക്നിക്കല്ല കേട്ടോ. പക്ഷേ ചില സമയങ്ങളിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഉറക്കത്തിൽ നിന്ന് എഴുന്നേക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കും കൂടെയാണ്. അപ്പോൾ ഒരു പുതിയ അറിവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് പറയണം.